ഹലോ, വെൽക്കം ബാക്ക് ടു അനദർ വ്ളോഗ്. ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം കണ്ടോ? എൻ്റെ ബാക്കിൽ ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലം. നിങ്ങളെ നാട്ടിലെവിടെയെങ്കിലും ഇങ്ങനത്തെ നല്ല സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. അടിപൊളി സ്ഥലമാണ്, ഞാൻ കാണിക്കാം. ഉണ്ടാ കണ്ടോ? വരൂ. താരാവ് ലാൻഡ്സ്കേപ്പില് കാലത്ത് സുഖമില്ലാത്ത പുറമുണ്ട് നമ്മളെ കൂട്ടത്തിൽ ഒക്കെ വെള്ളത്തിൽ കൂടെ മുക്കിപ്പോല്ലാതെ വഞ്ചി വഞ്ചി ഭയങ്കര സെറ്റപ്പ് കേട്ടോ. നല്ല സ്റ്റേ. എൻ്റെ നാട്ടിലൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. പാടുണ്ട്, പക്ഷെ ആ ഒരു സുഖമല്ല. ബാക്ക്ഗ്രൗണ്ട് നല്ല അമ്പലത്തിൽ നിന്ന് പാട്ടും വേറൊരു വൈബാണ്. മുന്നിൽ വേറൊരാളും. അപ്പം അങ്ങനെ ഹായ് ഉണ്ടോ? അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഇല്ലേ? അടിപൊളി വൈബാണ്. ശരിക്കും പറഞ്ഞാലേ ഇത് വേറെ ആരെയോ പ്രോപ്പർട്ടി ആണല്ലേ? മൊത്തം കോൾ മേഖലയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വൈകുന്നേരമൊക്കെ വന്നിട്ട് നല്ല ഗ്രില്ലൊക്കെ ചെയ്ത് സെറ്റപ്പ് ആയാൽ ഒന്നും കൂടി ഭംഗിയുണ്ടാവും. പക്ഷേ ആരാൻ്റെ പറമ്പൊക്കെ ഗ്രില്ല് ചെയ്യാൻ പാടില്ലല്ലോ. പാടം പാടം മൊത്തത്തിൽ ഏക്കർ കണക്കിന് കിടക്കുന്ന പാടം. നല്ല അടിപൊളി പാടാണ്. മുല്ലമാട് വരുന്ന സ്ഥലമാണ്. ഇനി നമുക്ക് താമര കാണാം. അപ്പം ഇതാണ് ആമ്പലോ താമരയോ എന്തോ സാധനം. താമര തോന്നുന്നുണ്ട് വിലപ്പം കണ്ടിട്ട്. വലിയ രണ്ടാളും ഫോട്ടോ എടുക്കാൻ നല്ല സ്ഥലം നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഫോട്ടോ എടുത്ത് കൊടുക്കട്ടെ. ഇതൊക്കെ അങ്ങോട്ട് ആ ദൂരം വരെ ഉണ്ട്, കാണുന്നുണ്ടോ? ഒരു ഈവനിങ് വാക്ക്. അത് നല്ല അടിപൊളി സ്ഥലത്ത് കൂടെ. ആർക്കല്ല ഇഷ്ടപ്പെടാത്ത. അപ്പോൾ ഞങ്ങളങ്ങനെ ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണ് കേട്ടോ. അടിപൊളിയാണ്. ചുറ്റിനും പാടം, കിളികൾ, മേലെ വേറൊരു സംഭവമുണ്ട്. അപ്പോൾ ഞാനീക്ക നിങ്ങളോട് പറഞ്ഞ. അപ്പോൾ ബൈ ബൈ നേച്ചർ.